ഒടുവിൽ എ ഡി ജി പിക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് സർക്കാരിൻ്റെ തീരുമാനം. ഇന്ന് സി പി ഐയും പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ ആർ ജെ ഡിയും എതിർപ്പറിയിച്ചതിന് പിന്നാലെയാണ് സുപ്രധാനമായ തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയത്. ആദ്യം പ്രധാന തലക്കെട്ടുകൾ. എ ഡി ജി പി എം ആർ അജിത്കുമാറിനെതിരെയും എസ് പി സുജിത് ദാസിനെതിരെയും വിജിലൻസ് അന്വേഷണം. ഡി ജി പിയുടെ ശുപാർശ അംഗീകരിച്ച സർക്കാർ അന്വേഷണ സംഘത്തെ നാളെ തീരുമാനിക്കും. പി ശശിക്കെതിരെ സി പി എമ്മിന് പരാതി നൽകി പി വി അൻവർ. എം വി ഗോവിന്ദനെ സമീപിച്ചത് പ്രത്യേക ദൂതൻ വഴി. പി ശശി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ഹൈജാക്ക് ചെയ്യുന്നുവെന്ന് അൻവർ. സുപ്രധാന ഇന്റലിജൻസ് രേഖകൾ മുക്കുന്നുവെന്നും ആരോപണം. അരിയൽ ഷുക്കൂർ വധക്കേസിൽ സി പി എം നേതാക്കൾക്ക് തിരിച്ചടി. പി ജയരാജനും ടി വി രാജേഷും വിചാരണ നേരിടണം. ഇരുവരുടെയും വിടുതൽ ഹർജി സി ബി ഐ കോടതി തള്ളി. ഗൂഢാലോചനാ കുറ്റം ചുമത്തി. എംപോക്സ് സമ്പർക്ക പട്ടികയിൽ 23 പേരെന്ന് ആരോഗ്യമന്ത്രി. വകഭേദമറിയാൻ പരിശോധന തുടരുന്നു. മലപ്പുറത്ത് കൂടുതൽ നിയന്ത്രണങ്ങൾ ആവശ്യമില്ലെന്നും വീണ ജോർജ്. തിരുപ്പതിയിലെ ലഡുവിൽ മൃഗക്കൊഴുപ്പിന്റെയും മീനെണ്ണയുടെയും സാന്നിധ്യമെന്ന് സ്ഥിരീകരണം. നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡിന്റെ ലാബിന്റെ പരിശോധനാ ഫലം പുറത്ത്. പ്രതിഷേധമറിയിച്ച് ബി ജെ പി. തനിക്കെതിരായ ആരോപണം നിഷേധിച്ച് മുകേഷിനെതിരെ അടക്കം പരാതി നൽകിയ നടി. നിശബ്ദയാക്കാൻ ശ്രമമെന്ന് ആരോപണം. നടിക്കെതിരെ ആരോപണം ഉന്നയിച്ചത് ബന്ധു. സെക്സ് മാഫിയയുടെ ഭാഗമെന്ന് യുവതി മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി. ഇങ്ങോട്ട് പോകുന്ന നിർത്താൻ നോക്കി. അപ്പൊ ഇവര് അവിടെ പറയുന്നുണ്ട് ഞാൻ ഓക്കെ ആണ്, തമിഴിലാണ് ഓക്കെ ആണ് എന്നുള്ള രീതിയിൽ അവരവിടെ പറയുന്നുണ്ട്. അപ്പൊ ഇവർ എന്നെ അവിടെ തന്നെ, എനിക്ക് തോന്നുന്നു അവര് മേ ബി നേരത്തെ കാശ് മേടിച്ചിട്ട് എന്താണെന്ന് അവരുടെ ഏർപ്പാടെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നെ അവിടെ തന്നെ സസ്റ്റെയിൻ ചെയ്യാനായിട്ട് അവർ നോക്കി. ജമ്മുകശ്മീരിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുമെന്ന് പ്രധാനമന്ത്രി. പാർലമെന്റിൽ നൽകിയ വാഗ്ദാനം ബി ജെ പി പാലിക്കുമെന്നും നരേന്ദ്രമോദി. കശ്മീരിൽ പ്രചാരണ റാലിയിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി. ശിരൂർ ദൌത്യം പുനരാരംഭിക്കുന്നു. തെരച്ചിലിനായുള്ള ഡ്രഡ്ജർ ഗംഗാവലിപ്പുഴയിലെത്തി. നാവികസേനയും എൻ ഡി ആർ എഫും നാളെ തെരച്ചിൽ തുടങ്ങും. ലബനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ വീണ്ടും ഇസ്രായേൽ ആക്രമണം. യുദ്ധം പുതിയ ഘട്ടത്തിലേക്ക് കടന്നുവെന്ന് സൈനികരോട് ആഹ്വാനം ചെയ്ത ഇസ്രായേൽ പ്രധാനമന്ത്രി. എം ആർ അജിത്കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവ്. ഡി ജി പിയുടെ ശുപാർശ സർക്കാർ അംഗീകരിച്ചു. അനധികൃത സ്വത്തു സമ്പാദനവും കെട്ടിട നിർമ്മാണവും അന്വേഷണ പരിധിയിൽ വരും. സുജിത് ദാസിനെതിരെയും അന്വേഷണമുണ്ട്. അന്വേഷണ സംഘത്തെ നാളെ നിശ്ചയിക്കും. വി വി വിനോദ് ചേരും. വിനോദ് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ആരോപണം വന്ന് ദിവസങ്ങൾക്ക് ശേഷം അന്വേഷണത്തിലേക്ക് സർക്കാർ പോവുകയാണ്. നടപടിക്രമങ്ങളുടെ ഭാഗമായി എന്ന് പറയാം. പക്ഷേ ഇന്ന് സി പി അടക്കം ഈ വിഷയത്തിൽ ശക്തമായ നിലപാടുമായി മുന്നോട്ട് വന്ന പശ്ചാത്തലം കൂടി ചേർത്ത് വായിക്കണം. സി പി ഐ ഉൾപ്പെടെ ഘടകകക്ഷികളുടെ ശക്തമായ എതിർപ്പാണ് നിലനിന്നിരുന്നത്. ഇന്ന് പോലും പ്രകാശ് ബാബുവിന്റെ ലേഖനമുണ്ടായിരുന്നു. എ ഡി ജി പി ഇങ്ങനെ സംരക്ഷിക്കുന്നതിനെതിരെയുള്ള തുറന്ന് എഴുത്തു തന്നെയായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് നേരത്തെ ഡി ജി പി നൽകിയ ശുപാർശ അംഗീകരിച്ചുകൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നടപടി. സർക്കാർ ഇപ്പോൾ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു. നാളെയാകും ഈ അന്വേഷണ സംഘത്തിൽ ആരൊക്കെയാകും ഉണ്ടാകുക എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത്. പി വി അൻവറാണ് ഇത് സംബന്ധിച്ച പരാതി ആദ്യം നൽകിയത്. ഡി ജി പിയെ കണ്ട് നേരിട്ട് പരാതി നൽകുകയായിരുന്നു. ഓണ അവധിക്ക് മുൻപ് തന്നെ ഡി ജി പി ഈ ശുപാർശ മുഖ്യമന്ത്രിക്ക് കൈമാറിയെങ്കിലും നടപടി വൈകുകയായിരുന്നു. ഓണാവധി കഴിഞ്ഞ് പ്രവൃത്തി ദിവസങ്ങൾ ആരംഭിച്ചെങ്കിലും ഇതുവരെയും അക്കാര്യത്തിലൊരു നടപടി ഉണ്ടായിരുന്നില്ല. ഇതിനെതിരെയാണ് മുന്നണിക്കുള്ളിൽ നിന്ന് തന്നെ വിമർശനം. പൊതുവിൽ പൊതുസമൂഹത്തിനുള്ളിൽ നിന്നും എന്തുകൊണ്ട് എ ഡി ജി പി മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു അല്ലെങ്കിൽ സർക്കാർ സംരക്ഷിക്കുന്നു എന്ന ചോദ്യം ഉയർന്നിരുന്നു. ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അറിയാം. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം പുറത്തു പോകുമ്പോൾ ആർ എസ് എസ് കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട കാര്യമായിരുന്നു. എ ഡി ജി പിയും ഇങ്ങനെ ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയെങ്കിലും അക്കാര്യത്തിൽ ഇതുവരെ ഒരു അന്വേഷണം ഉണ്ടായിട്ടില്ല. ഏതൊരു നേരം ഇപ്പോൾ ഈ വിജിലൻസ് അന്വേഷണം കവടിയാറിൽ ഒരു രാജകീയമായ വീട് നിർമ്മിക്കുന്നു. അതിന്റെ സ്രോതസ്, അതോടൊപ്പം തന്നെ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധപ്പെട്ട വിവരം, അല്ലെങ്കിൽ അവരിൽ നിന്ന് പിടികൂടുന്ന സ്വർണം, അത് പങ്കുവെച്ചെടുക്കുന്നു. എസ് പി ആയിരുന്നു സുജിത് ദാസും എ ഡി ജി പി എം ആർ അജിത്കുമാറുമാണ്
ഇത്തരത്തിൽ പങ്കുവച്ചെടുത്തതെന്ന പി വി അൻവറിന്റെ ആരോപണം സുജിത് ദാസിനെതിരെയും ഇപ്പോൾ അന്വേഷണത്തിന് തീരുമാനമായിട്ടുണ്ട്. ഒരു യൂട്യൂബ് ചാനൽ ഉടമയിൽ നിന്ന് 1.5 കോടി രൂപ എം ആർ രവികുമാർ വാങ്ങി കേസുകൾ എടുക്കാതിരിക്കുന്നതിന് വേണ്ടി അത്തരത്തിൽ പണം വാങ്ങി എന്ന ആരോപണവും പി വി അൻവർ ഉന്നയിച്ചിരുന്നു. ഏതായിരുന്നാലും പി വി അൻവറിന്റെ ഒരു ശുപാർശ പരാതിയിലാണ് ഡി ജി പിയുടെ ശുപാർശ ഉണ്ടായതും അതിലിപ്പോൾ വൈകിയെങ്കിലും തീരുമാനം അന്വേഷണത്തിന് ഉണ്ടായിരിക്കുന്നതും. ബ്രിജിത്ത്, സുജിത് ദാസിനെതിരെയുണ്ട് അന്വേഷണം. വിനോദ്, ഇതിപ്പോൾ നമുക്കറിയാം മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ എ ഡി ജി പിയെ പിന്തുണയ്ക്കുന്നു എന്നായിരുന്നുവല്ലോ ആക്ഷേപം. ഡി ജി പി ശുപാർശ നൽകുന്നു, അതിനുശേഷം മുഖ്യമന്ത്രി അത് അംഗീകരിക്കുന്ന പശ്ചാത്തലം ഉണ്ടാകുന്നു. അജിത് കുമാറിനെ സംരക്ഷിക്കാൻ പറ്റാത്ത പശ്ചാത്തലത്തിലേക്ക് പാർട്ടിയും മുന്നണിയും എത്തിയ സാഹചര്യം കൂടി മുഖ്യമന്ത്രിയുടെ തീരുമാനത്തിന് പിന്നിൽ ഉണ്ടാകുമല്ലോ സ്വാഭാവികമായും. വലിയ സമ്മർദ്ദം തന്നെയാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നത്. കാരണം പാർട്ടിക്ക് കൂടി നേരത്തെ പരാതി നൽകിയിരുന്നു, മുഖ്യമന്ത്രിക്ക് മാത്രമല്ല. മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിന് പിന്നാലെ തന്നെ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും ഇത്തരത്തിൽ പി വി അൻവർ പരാതി നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ട് തരത്തിലാണ്. പിന്നീട് പാർട്ടി സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തന്നെ മുഖ്യമന്ത്രിക്ക് ഇക്കാര്യം വിശദീകരിക്കേണ്ടി വന്നു. പി വി അൻവർ ഇത്തരത്തിലല്ല പരാതി പറയേണ്ടിയിരുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞെങ്കിൽ കൂടിയും ഇപ്പോൾ ഈ പരാതികളുടെ പേരിൽ നടപടികൾ ഉണ്ടാകുന്നു. അതിന് കാലതാമസമുണ്ടായപ്പോൾ വലിയ വിമർശനമാണ് ഉണ്ടായത്. നേരത്തെ തന്നെ ആദ്യത്തെ പരാതി പി വി അൻവർ ആദ്യം തന്നെ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ 5-അംഗ സംഘത്തിന് രൂപം നൽകിയിരുന്നു. അത് ഡി ജി പി ആണ് മേൽനോട്ടം വഹിക്കുന്നത്. അതിൽ എ ഡി ജി പി കൊലപാതകം നടത്തി സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധപ്പെട്ടു, തീവ്രവാദ സംഘടനകളുമായി ബന്ധപ്പെട്ടു, മന്ത്രിമാരുടെ അടക്കം ഫോൺ കോളുകൾ ചോർത്തി പിടികൂടുന്ന സ്വർണം പങ്കിട്ടെടുത്തു, ഇത്തരത്തിലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. അക്കാര്യത്തിലാണ് നേരത്തെ 5-അംഗ സംഘത്തെ നിയോഗിച്ചത്. ഇപ്പോഴുള്ളത് വിജിലൻസിന്റെ അന്വേഷണമാണ്. ഈ സ്വത്ത് സമ്പാദനം അത് അനധികൃതമായി ഉള്ളത് എന്ന പരാതി ഉള്ളത് കൊണ്ട് തന്നെ വിജിലൻസ് അന്വേഷിക്കുന്നതാണ് അഭികാമ്യം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഡി ജി പി അത്തരത്തിലൊരു ശുപാർശ നൽകിയത്. വിജിലൻസ് ഡയറക്ടർ കഴിഞ്ഞ ദിവസം അവധി കഴിഞ്ഞ് ഓണാവധി കഴിഞ്ഞ് അദ്ദേഹം ജോലിയിൽ പ്രവേശിച്ചിരുന്നു. നാളെയാകും ഈ അന്വേഷണ സംഘം അതിൽ ആ സംഘത്തിൽ ആരൊക്കെയാകും ഉണ്ടാവുക എന്ന കാര്യത്തിൽ വ്യക്തത വരിക. രംഗത്ത് വി വി വിനോദാണ് വിവരങ്ങൾ പങ്കുവച്ചത്. മറ്റു വാർത്തയിലേക്ക് പോയാൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ സി പി എമ്മിന് പരാതി നൽകി പി വി അൻവർ. പ്രത്യേക ദൂതൻ വഴിയാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് അൻവർ പരാതി നൽകിയത്. പി ശശി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ഹൈജാക്ക് ചെയ്യുന്നുവെന്നാണ് ആരോപണം. സുപ്രധാന ഇന്റലിജൻസ് രേഖകൾ മുക്കുന്നു എന്നും പി വി അൻവർ ആരോപിക്കുന്നു. സി വി അനുമോദിച്ചിരുന്നു. അനുമോദ്, ശശി വിടുന്ന മട്ടില്ല അല്ലേ? തീർച്ചയായും. നേരത്തെ പി ശശിക്കെതിരെ ഔദ്യോഗികമായിട്ട് പരാതി എഴുതി നൽകിയില്ലെങ്കിൽ പോലും മാധ്യമങ്ങൾക്ക് മുൻപിൽ വലിയ ആക്ഷേപങ്ങൾ പി ശശിക്കെതിരെ പി വി അൻവർ ഉന്നയിച്ചിരുന്നു. എ ഡി ജി പി അജിത് കുമാർ പി ശശിയുടെ അറിവോടെയാണ് പല കേസുകളും അട്ടിമറിക്കുന്നത്. എ ഡി ജി പി നടത്തുന്ന കുറ്റകൃത്യങ്ങളും അതുപോലെ തന്നെ മറ്റ് പ്രവർത്തനങ്ങളും ഒക്കെ പി ശശിയുടെ അറിവോടെയാണ്. പല നിർണായക വിവരങ്ങളും മുഖ്യമന്ത്രി അറിയാതിരിക്കാൻ പി ശശി എ ഡി ജി പിക്ക് ഒപ്പം നിൽക്കുന്നു തുടങ്ങി അതീവ ഗുരുതരമായ ആക്ഷേപങ്ങളാണ് പി വി അൻവർ ശശിക്കെതിരെ ഉന്നയിച്ചിരുന്നത്. ഒപ്പം തന്നെ പാർട്ടി പ്രവർത്തകർ അവർക്കെതിരെ എടുക്കുന്ന പരാതികളിൽ പോലും അതിനെ നിജസ്ഥിതി മനസ്സിലാക്കാൻ പി ശശി തയ്യാറായിരുന്നില്ല. ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കുവാൻ വേണ്ടിയാണ് പൊളിറ്റിക്കൽ സെക്രട്ടറിയെ നിയമിക്കുന്നത്. പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറയുമ്പോൾ അധികാര കേന്ദ്രത്തിനും അതേപോലെ പാർട്ടിക്കും ഇടയിൽ നിൽക്കുന്ന ഒരു പാലമാണ്, അല്ലെങ്കിൽ അവർ വേണം ഇത്തരം കാര്യങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തുവാൻ. പക്ഷേ അവർ ഈ കാര്യങ്ങൾ ഉത്തരവാദിത്വം ചെയ്യാതെ അവരുടെ ഉത്തരവാദിത്വം മറന്നു പ്രവർത്തിക്കുകയാണ്. ഇത് വലിയ തോതിൽ തന്നെ പാർട്ടി പ്രവർത്തകരെ വിഷമത്തിലാക്കുന്നുണ്ട്, ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട് തുടങ്ങിയ വിവിധ വിഷയങ്ങൾ അത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾക്ക് അപ്പുറത്ത് പാർട്ടിക്കുള്ളിൽ പറയേണ്ട കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് അൻവർ ഇപ്പോൾ പി ശശിക്കെതിരെ എം വി ഗോവിന്ദന് പരാതി നൽകിയിരിക്കുന്നത്. അത് പ്രത്യേക ദൂതൻ വഴി തന്റെ പരാതി എഴുതി കൊടുത്തയക്കുകയായിരുന്നു എന്നാണ് അൻവർ നമ്മളോട് പറഞ്ഞത്. എന്താണെങ്കിലും നമുക്കറിയാം പി വി അൻവർ തുടങ്ങി വെച്ചത് അത് പാർട്ടിയെ വലിയ തോതിൽ തന്നെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. അൻവറിന് അൻവർ പറഞ്ഞ രീതി, അൻവറിന്റെ ശൈലി, ഇതൊക്കെ ഇങ്ങനെ ആയിരുന്നില്ല വേണ്ടിയിരുന്നത് എന്ന് പാർട്ടിയിലെ മുതിർന്ന നേതാക്കളെല്ലാം പറയുമ്പോഴും അൻവർ തന്റെ നിലപാടിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോവുകയാണ്. അതിന് പൊതുസമൂഹത്തിൽ പാർട്ടിയുടെ താഴെത്തട്ടിൽ എല്ലാം വലിയ സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. താൻ പാർട്ടിക്കൊപ്പമാണ്, പാർട്ടി പ്രവർത്തകർ തനിക്കിപ്പം ഉണ്ട് എന്ന് ഓരോ ഘട്ടത്തിലും വിളിച്ചു പറഞ്ഞുകൊണ്ട് തന്നെയാണ് അൻവർ ഇപ്പോൾ പി ശശിക്കെതിരെയുള്ള പരാതിയുമായും മുന്നോട്ട് പോകുന്നത്. എന്താണെങ്കിലും രാഷ്ട്രീയമായിട്ട് ഇടതുപക്ഷത്തിന് പ്രത്യേകിച്ച് സി പി എമ്മിനെ വലിയ പ്രതിസന്ധിയിലേക്ക് അൻവറിന്റെ ഈ നടപടികൾ
കൊണ്ടുചെന്നെത്തിക്കുന്നുണ്ട്. അത് പാർട്ടിക്കുള്ളിൽ നിന്നുള്ള ആരുടെയെങ്കിലും പിന്തുണ ഇതിൽ അൻവറിന് രഹസ്യമായി ലഭിക്കുന്നുണ്ടോ എന്ന് പോലും പാർട്ടിയിലെ ചിലർ സംശയിക്കുന്നുണ്ട്. എന്താണെങ്കിലും അൻവർ മുന്നോട്ട് വെച്ച കാര്യങ്ങളിൽ ഉറച്ചു നിന്ന് തന്റെ നിലപാടുമായി മുന്നോട്ട് പോകുമ്പോൾ പാർട്ടി ഇതിനെ ഇനി എങ്ങനെ നേരിടും, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ഈ ആവശ്യങ്ങളോട് പ്രതികരിക്കുക എന്നാണ് കണ്ടറിയേണ്ടത്. എ ഡി ജി പിക്കെതിരെയും സുജിത് ദാസിനെതിരെയും ഒക്കെ ഉദ്യോഗസ്ഥർക്കെതിരെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ ആ പാർട്ടി നേതൃത്വവും മുഖ്യമന്ത്രിയും ഒക്കെ ഉൾക്കൊള്ളുകയും അതിൽ നടപടി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനെതിരെ ഇനി അൻവർ നൽകിയ പരാതിയിൽ പാർട്ടി എന്തു നിലപാട് സ്വീകരിക്കും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. അത് എല്ലാ അർത്ഥത്തിലും പാർട്ടിയെ ഒരു പ്രതിസന്ധിയിലേക്ക് ആക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ തീർത്തിരിക്കുന്നത്. മറ്റൊരു വാർത്തയിലേക്ക്. ആർ എസ് എസ് കൂടിക്കാഴ്ചയ്ക്ക് എ ഡി ജി പി ആസ്ഥാനത്ത് നിന്ന് എം ആർ അജിത് കുമാറിനെ മാറ്റണമെന്ന ആവശ്യം ഇന്ന് സി പി ഐ കടുപ്പിച്ചിരുന്നു. ആർ എസ് എസ് നേതാക്കളുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയത് ഔദ്യോഗികമായിരുന്നോ വ്യക്തിപരമായിരുന്നോ എന്നറിയാനുള്ള ബാധ്യത എ ഡി ജി പിക്ക് ഉണ്ടെന്ന് ദേശീയ നിർവാഹക സമിതി അംഗം പ്രകാശ് ബാബു ജനയുഗത്തിൽ എഴുതി. നടപടി വൈകുന്നതിലെ ആശങ്കയാണ് ലേഖനത്തിൽ പങ്കുവച്ചതെന്ന് പിന്നീട് അദ്ദേഹം വിശദീകരിച്ചു. മുന്നണിക്കകത്തും പുറത്തും ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും എ ഡി ജി പി അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് പോലും മാറ്റാത്ത മുഖ്യമന്ത്രിയുടെ സി പി എമ്മിൻ്റെ സർക്കാർ നടപടിയിൽ സി പി ഐ പ്രതിഷേധം കടുപ്പിക്കുകയാണ്. ഇന്ന് പാർട്ടി മുഖപത്രത്തിലെ ഇത് ലേഖനത്തിലും സി പി ഐയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം, ദേശീയ നിർവാഹക സമിതി അംഗം പ്രകാശ് ബാബു ഈ ആവശ്യം ശക്തമായി തന്നെ ഉന്നയിക്കുകയാണ്. ഇടതുപക്ഷ രാഷ്ട്രീയം സംശയങ്ങൾക്ക് അതീതം എന്ന തലക്കെട്ടിലെ ലേഖനത്തിലാണ് അജിത് കുമാറിനെ മാറ്റാതിരിക്കുന്നതിലുള്ള അതൃപ്തി പ്രകാശ് ബാബു വ്യക്തമാക്കുന്നത്. ഇങ്ങനെ ഒരു ഉദ്യോഗസ്ഥൻ സർക്കാർ നയങ്ങൾ നടപ്പാക്കേണ്ട ഉദ്യോഗസ്ഥനാണ്. അങ്ങനെ ആ അത്തരം ഉദ്യോഗസ്ഥൻ ക്രമസമാധാന ചുമതലയുടെ എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് അജിത് കുമാറിനെ മാറ്റണം. ആർ എസ് എസ് നേതാക്കളുമായി ഇങ്ങനെയുള്ളൊരു ഉദ്യോഗസ്ഥൻ കൂടിക്കാഴ്ച നടത്തിയത് എന്തിനെന്ന് അറിയണം. കൂടിക്കാഴ്ച ഔദ്യോഗികമായിരുന്നോ വ്യക്തിപരമായിരുന്നോ എന്ന് അറിയാനുള്ള ബാധ്യത ജനങ്ങൾക്കുണ്ട്. ഇത് പറയാനുള്ള ബാധ്യത എ ഡി ജി പിക്കുണ്ടെന്നും ലേഖനത്തിൽ പ്രകാശ് ബാബു പറയുന്നു. എ ഡി ജി പി ആ സ്ഥാനത്ത് തുടരാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ വീണ്ടും അത് എഴുതേണ്ടി വന്നത്. അജിത് കുമാർ പിന്നെ ആർ എസ് എസിൻ്റെ നേതാക്കളെ കണ്ടത് 2023 ആ സന്ദർശനം അദ്ദേഹം തന്നെ ഇപ്പം അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, തുറന്നു തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാനിങ്ങനെ പോയി എന്നും ഇവരെ രണ്ടുപേരെ കണ്ടു എന്നുള്ളതും അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇതൊന്നും കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട കാര്യമില്ല. ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ നയിക്കുന്ന ഗവൺമെൻറ്റിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഇടതുപക്ഷ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്ന നീക്കമാണ് അജിത് കുമാർ നടത്തിയതെന്നാണ് പ്രകാശ് ബാബുവിൻ്റെയും സി പി ഐയുടെയും പക്ഷം. അജിത്ത് കുറഞ്ഞ പക്ഷം പോലീസ് മേധാവിയോ ആഭ്യന്തര വകുപ്പിനെയെങ്കിലും രേഖാമൂലം എന്തിനെ ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച നടത്തിയെന്ന് അറിയിക്കണമായിരുന്നു. സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയ നടപടിയാണ് അവിടെ ഉണ്ടായത്. ജനകീയ സർക്കാരിൻ്റെ ജനപക്ഷ നിലപാടിനെ ബോധ്യപ്പെടാത്ത ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ സർക്കാരുകൾക്ക് ബാധ്യതയായി മാറുമെന്നും പ്രകാശ് ബാബു പറയുന്നു. അത്തരം അവസ്ഥയാണ് എ ഡി ജി പി വരുത്തി വച്ചത്. അതായത് ഇപ്പോഴും എ ഡി ജി പിക്കെതിരെ കൃത്യമായ അന്വേഷണത്തിനോ നടപടിക്കോ സർക്കാരും മുഖ്യമന്ത്രിയും തയ്യാറാകാത്തപ്പോൾ സി പി ഐ ഒന്നുകൂടി വിഷയം കടുപ്പിക്കുകയാണ്. ഇങ്ങനെ മുന്നോട്ട് പോകാനാകില്ല. അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നെങ്കിലും മാറ്റിയേ പറ്റൂ നിലപാട് ആവർത്തിക്കുകയാണ് സി പി ഐ ചെയ്യുന്നത്. നേരത്തെ മുന്നണി യോഗത്തിൽ സി പി ഐയും ആർ ജെ ഡിയും എൻ സി പിയും ഒക്കെ സമാനമായ ആവശ്യം ഉന്നയിച്ചിരുന്നു. അപ്പോഴും മുഖ്യമന്ത്രി ഒരു നടപടിയുടെ കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വരുത്താതെ അജിത് കുമാറിനെതിരെയുള്ള ആരോപണത്തിൽ പോലും മറുപടി പറയാതെയാണ് മുന്നോട്ട് പോകുന്നത്. എ ഡി ജി പി വിഷയത്തിൽ മുന്നണി യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ നിലപാടിന് വഴങ്ങേണ്ടി വന്നുവെന്ന് ആർ ജെ ഡി സംസ്ഥാന സെക്രട്ടറി ജനറൽ വർഗീസ് ജോർജ്, ഇല്ലെങ്കിൽ മറ്റൊരു നിലപാട് സ്വീകരിക്കേണ്ടി വരുമായിരുന്നുവെന്നും വർഗീസ് ജോർജ് ന്യൂസ് 18 പറഞ്ഞു. അതിനെ ഗൗരവത്തോടെ നമ്മൾ കാണണ്ടേ? അത് അടുത്ത വർഷം ജനാധിപത്യം വന്നെങ്കിൽ ഞങ്ങൾ ഉന്നയിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ സോഡിലിസ്റ്റ് നിലപാടുകൾ ഉറക്കെ പറഞ്ഞു. അതേസമയം തന്നെ എൽ ഡി എഫിന്റെ ഡിസിപ്ലിൻ എനിക്ക് പാലിക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് ശരിക്കും ഒരു നൂൽപാലത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. അത് സാധിക്കത്തില്ല. എൽ ഡി എഫ് ഒരു തീരുമാനം എടുത്താൽ കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ സാധിക്കും? അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ സോഡിലിസ്റ്റ് പോളിറ്റിക്സ് പറഞ്ഞു, മുന്നണിയുടെ ഡിസിപ്ലിനും പാലിക്കുകയും വേണം. ഞങ്ങൾ ചോദിച്ചല്ലോ ഒരു പോലീസ് ഓഫീസർ എങ്ങനെ പോളിറ്റിക്സ് അന്വേഷിക്കും. അത് ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞു. ഞങ്ങൾക്ക് ആ ചട്ടക്കൂടിന് പുറത്തു നിന്ന് സംസാരിക്കണമെങ്കിൽ അതിന് മറ്റു രാഷ്ട്രീയ തീരുമാനം വേണം. ഇപ്പൊ അത് ഞങ്ങൾ താല്പര്യപ്പെട്ടില്ല. തിരുപ്പതി ലഡുവിൽ മൃഗക്കൊഴുപ്പിന്റെയും ഫിഷ് ഓയിലിന്റെയും സാന്നിധ്യമെന്ന് കണ്ടെത്തൽ. വിവാദത്തിൽ ചന്ദ്രബാബു നായിഡുവിന്റെ ആരോപണം ശരിവച്ചുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡിന്റെ കീഴിലുള്ള ലാബിൽ നടത്തിയ പരിശോധനയിലാണ് കണ്ടെത്തൽ. ഹിന്ദു വിശ്വാസികളെ വേദനിപ്പിക്കുന്ന നടപടിയാണ് വൈ എസ് ആർ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്ന് ബി ജെ പി പ്രതികരിച്ചു. ബാലാജി ദർശൻ കെ ബാദ് പിലിഗ്രിംസ്
ഓ ലഡു ലേറ്റ് പ്രസാർ ബാലാജി കാ പ്രസാർ ഓ ലഡു മേ ജഗൻമോഹൻ റെഡ്ഡി കാ ടൈം മേ 2019 സേ 2024 തക് ഓ ലഡു കാ ബനാനേ കേ ലിയേ ടൂ കൗ ഘീ ഹം യൂസ് കർത്തെ ടിടിഡി ഉസ്മേ ഡെയിലി 14 ടൺസ് ഓഫ് കൗ ഘീ വി ആർ യൂസിംഗ് ഫർ മേക്കിംഗ് ലഡു പ്രസാദം ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ദറ്റ് വാസ് അഡൽട്രേറ്റഡ് യു ഗാട്ട് എൻ റിപ്പോർട്ട് ദറ്റ് vegetable oil and animal fat oil was mixed in that. It's a very bad thing happened for in Tirumala history. We are very sadly condemning the issue that Jagan Mohan Reddy government wantedly damaging the sentiment of Hindu pilgrims. ഷംന വിവരങ്ങൾ പങ്കുവെക്കും. ഷംന, ഈ തിരുപ്പതിയിൽ ഇത്തരത്തിലൊരു ക്രമക്കേടുണ്ട്, ഇങ്ങനെ ചില വിഷയങ്ങൾ നടക്കുന്നുണ്ട് എന്ന് ചന്ദ്രബാബു നായിഡു ബി ജെ പി ആ സമയത്ത് ആരോപിച്ചതാണ്. അതിനുമായി ബന്ധപ്പെട്ട പരിശോധന നടത്തിയിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഫലം പുറത്തു വരുമ്പോൾ പൂർണ്ണമായും ഈ YSRനെ പ്രതിക്കൂട്ടിലാക്കുന്ന റിപ്പോർട്ടാണോ? അത് വലിയൊരു വികാരം വൈകാരികമായി ഉണ്ടാകുന്ന ഒരു പശ്ചാത്തലം കൂടി ഒരുങ്ങുന്നുണ്ടല്ലോ. തീർച്ചയായും രഞ്ജിത്ത്, അങ്ങനെ തന്നെയാണ്. കാരണം തിരുപ്പതിയിലെ ഈ ലഡു പ്രസാദമായി ലഭിക്കുന്ന ഈ ലഡുവിലാണ് ഇപ്പോൾ മൃഗക്കൊഴുപ്പിൻ്റെയും അല്ലെങ്കിൽ ഫിഷ് ഓയിലിൻ്റെയും സാന്നിധ്യമുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ YSRCPI അധികാരത്തിലിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഭക്ഷണമാണ് അല്ലെ ഇത്തരത്തിലുള്ള ഓയിലും മൃഗക്കൊഴുപ്പുമാണ് ഈ ലഡുവിൽ ഉപയോഗിക്കുന്നതെന്നായിരുന്നു ചന്ദ്രബാബു നായിഡു ആരോപിച്ചിരുന്നത്. ആ ആരോപണം ശരിവെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഗുജറാത്തിലെ നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് അതോറിറ്റിക്ക് കീഴിലുള്ള ലാബിൽ നിന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്തായാലും ഇത് നേരത്തെ ആരോപണം ഉയർന്ന അവസരത്തിൽ തന്നെ അങ്ങനെ ഒന്നുമില്ല, ഇത് വികാരങ്ങളെ വ്രണപ്പെടുത്താൻ വേണ്ടിയുള്ള ആരോപണങ്ങൾ മാത്രമാണ്, രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മാത്രമാണ് ഇതിന് പിന്നിലെന്ന് പറഞ്ഞുകൊണ്ട് YSRCPI പ്രതികരണവുമായി നേരത്തെ തന്നെ എത്തിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ആരോപണങ്ങളെ ശരിവെക്കുന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മണിക്കൂറുകളിൽ തന്നെ ഇത് വലിയൊരു രാഷ്ട്രീയ വിവാദത്തിലേക്ക് കടക്കാൻ സാധ്യതയുണ്ടെന്ന് കൂടി മനസ്സിലാക്കണം രഞ്ജിത്ത്. ശരി, സമ്നയാണ് വിവരങ്ങൾ പങ്കുവച്ചത്. മറ്റു വാർത്തയിലേക്ക്, കണ്ണൂർ അരിയിൽ ഷുക്കൂർ വധക്കേസിൽ പി ജയരാജനും ടി വി രാജേഷിനും തിരിച്ചടി. കേസിലെ കുറ്റപത്രം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള വിടുതൽ ഹർജി എറണാകുളം CBI കോടതി തള്ളി. ഇതോടെ ഇരുവരും വിചാരണ നേരിടണം. നിയമവിദഗ്ധരുമായി ആലോചിച്ച് തുടർ നടപടി കൈക്കൊള്ളുമെന്ന് പി ജയരാജൻ പ്രതികരിച്ചു. കേസ് അനാവശ്യമായി നീട്ടിക്കൊണ്ടുപോകാനാണ് വിടുതൽ ഹർജി നൽകിയതെന്ന് ഷുക്കൂറിന്റെ സഹോദരൻ ദാവൂദ് വിമർശിച്ചു. ഇത് ഇത്തിരി നീണ്ടുപോയാലും ഇത് നിയമയുദ്ധം അവസാനിക്കുന്നില്ല. അവസാനം വരെ ഷുക്കൂറിന്റെ കുടുംബവും പാർട്ടിയും ഒക്കെ ഉണ്ടാവും എന്ന് ആണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതുകൊണ്ട് ഈ കേസ് തീരുന്നു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല. അവര് ഒരു പക്ഷേ CBI കോടതി വിധിക്കെതിരെ അപ്പീലിന് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പോകും. അപ്പൊ സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും വീണ്ടും ഞങ്ങൾ നമുക്ക് കാണാം എന്ന് മാത്രമേ ഇപ്പൊ ജയരാജനോടും അവരോടൊക്കെ പറയാനുള്ളൂ. ജയരാജൻ ഇപ്പോഴും ആ പാർട്ടി തന്നെ രാഷ്ട്രീയ വനവാസം നൽകിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിനുള്ള രാഷ്ട്രീയ ശിക്ഷ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ പാർട്ടിയിൽ നിന്നും പോലും അദ്ദേഹം പിന്തള്ളപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി നിയമപരമായിട്ട് നിയമവ്യവസ്ഥ പരമായി കിട്ടേണ്ട അദ്ദേഹത്തിനുള്ള ശിക്ഷയാണ് കിട്ടേണ്ടത്. ആ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനുള്ള പോരാട്ടം തുടരുകയാണ്. അവസാന ശ്വാസം വരെ ഞങ്ങൾ അതിന്റെ പിന്നാലെ ഉണ്ടാവും. നിപ്പ എംപോക്സ് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ നിലവിൽ ആശങ്കപ്പെടേണ്ട എന്ന് മന്ത്രി വീണ ജോർജ്. എംപോക്സിന്റെ വകഭേദം ഏതാണെന്ന് അറിയാനുള്ള പരിശോധനകൾ പുരോഗമിക്കുകയാണ്. ജില്ലയിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തേണ്ട ആവശ്യം ഇപ്പോൾ ഇല്ലെന്നും മന്ത്രി വ്യക്തമാക്കി. നിപ്പ എംപോക്സ് രോഗങ്ങൾ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ഇപ്പോൾ ജില്ലയിൽ കൂടുതൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു മന്ത്രി വീണ ജോർജിന്റെ വാർത്താ സമ്മേളനം. ഇപ്പോൾ ഉള്ള നിയന്ത്രണങ്ങളിൽ കൂടുതലൊന്നും തന്നെ എവിടെയും ഏർപ്പെടുത്തുന്നില്ല. ഈ രോഗബാധ സ്ഥിരീകരിച്ച ഇടങ്ങളിൽ അവിടെ മാസ്ക് അടക്കമുള്ളത് നിർബന്ധമാക്കിയിട്ടുണ്ട്. ജില്ലയിൽ എല്ലായിടത്തും അത്തരത്തിലൊരു മുൻകരുതൽ, മാസ്ക് അടക്കമുള്ളവർ ധരിക്കണമെന്നൊരു മുൻകരുതൽ നൽകുന്നുണ്ട്. പക്ഷേ കൂടുതൽ കടുത്ത നിയന്ത്രണങ്ങളിലേക്ക് ഇപ്പോൾ പോകേണ്ടതില്ല എന്ന വിലയിരുത്തൽ തന്നെയാണ് ആരോഗ്യവകുപ്പിന് ഉള്ളത്. അതുപോലെ തന്നെ ഈ രോഗബാധ സംബന്ധിച്ച് കുറെ കൂടി വിശദാംശങ്ങൾ മന്ത്രി വ്യക്തമാക്കി. ഈ എംപോക്സ് സ്ഥിരീകരിച്ച ആളുമായി സമ്പർക്കത്തിലുള്ള 29 പേരാണ് നിലവിൽ കണ്ടെത്തിയിട്ടുള്ളത്. അതിൽ ആർക്കും തന്നെ രോഗബാധ അല്ലെങ്കിൽ രോഗത്തിൻ്റെ ലക്ഷണങ്ങളൊന്നും തന്നെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഇതിൽ 23 പേർ നാട്ടിലും 6 പേർ വിദേശത്തുമാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇയാൾ യാത്ര ചെയ്ത വിമാനത്തിലെ 43 യാത്രക്കാരെ, ഇയാൾ ഇരുന്ന സീറ്റിന് മുൻപിലെ 3 റോയിലെയും
പുറകിലെ 3 റോയിലെയും 43 യാത്രക്കാരെ തിരിച്ചറിയാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അവർക്ക് ഇത് സംബന്ധിച്ചുള്ള അവരെ തിരിച്ചറിഞ്ഞ് അവർക്ക് ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങൾ, ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകാനും അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. 21 ദിവസത്തെ നിരീക്ഷണമാണ് ഈ സമ്പർക്ക പട്ടികയിലുള്ളവർക്ക് പറഞ്ഞിരിക്കുന്നത്. ഇതിനിടെ രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിലാണ് അടുത്ത ഘട്ടത്തിലേക്ക് പോവുക. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് തന്നെ ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. എല്ലാവരുടെയും തന്നെ സാമ്പിളുകൾ എടുത്തുകൊണ്ട് അവർക്ക് രോഗമില്ല എന്നുള്ളത് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ശിരൂർ ദൗത്യം തിരച്ചിലിനായുള്ള ഡ്രഡ്ജർ ഗംഗാവാലി പുഴയിലെത്തി. കാർവാറിൽ നിന്നും രാവിലെയോടെ അഴിമുഖത്തെത്തിയ ഡ്രഡ്ജർ വേലിയിറക്ക സമയത്ത് വൈകിട്ടോടെയാണ് പാലം കടന്നത്. നാളെ പുലർച്ചെ 7 മണിക്ക് തിരച്ചിൽ പുനരാരംഭിക്കാനാണ് തീരുമാനം. നാവികസേനയുടെയും NDRFന്റെയും നേതൃത്വത്തിലാണ് തിരച്ചിൽ. ഗോവയിൽ നിന്നും കാർവാറിലേക്ക് രാവിലെ 10 മണിക്കാണ് ഡ്രഡ്ജർ എത്തിയത്. പിന്നീട് വേലിയിറക്ക സമയത്തിനായി കാത്തിരിക്കുകയായിരുന്നു. വൈകിട്ട് 4 കൂടിയാണ് പിന്നീട് ഗംഗാവലി പുഴയിലേക്ക് യാത്ര തിരിച്ചത്. എന്തായാലും ആദ്യ പാലം വളരെ വിജയകരമായി തന്നെ വേലിയിറക്ക സമയത്ത് കടന്നു വന്നു. എന്തായാലും നാളെ രാവിലെ 7 മണിയോടുകൂടി തിരച്ചിൽ തുടരുമെന്ന ഒരു പ്രതീക്ഷയാണ് ജില്ലാ ഭരണകൂടം പങ്കുവച്ചത്. ഇതിനിടയിൽ തന്നെ ഈ തരത്തിൽ ഈ പ്രധാനമായും ഈ നേവിയുടെ നേതൃത്വത്തിൽ നടത്തിയ സോണാർ പരിശോധനയിൽ ലോറിയുടെ ലോഹഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ആ പ്രദേശത്തായിരിക്കും ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധന നടക്കുക. പ്രധാനമായും ലോറിക്ക് മുകളിലായി വലിയ തോതിൽ മണ്ണും കല്ലുമൊക്കെ അടിഞ്ഞുകൂടിയ ഒരു സാഹചര്യമുണ്ട്. അത് നീക്കുകയാണ് ഡ്രഡ്ജർ കൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം നേവിയുടെ മുങ്ങൽ വിദഗ്ധർ ഇത്തരത്തിൽ ലോറി പുറത്തെത്തിക്കാനുള്ള ശ്രമം നടക്കും. ക്യാബിനകത്ത് അർജുൻ ഉണ്ടോ എന്നതാണ് പ്രധാനമായും അന്വേഷിക്കുക. അതിനുശേഷം ഈ ലോറി പുറത്തേക്ക് എടുക്കുകയായിരിക്കും ലക്ഷ്യം. എന്തായാലും ജില്ലാ ഭരണകൂടം എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. NDRFും SDRFും പോലീസും നാവികസേനയും എല്ലാം സംയുക്തമായുള്ള ഒരു തിരച്ചിലായിരിക്കും. അതുമാത്രമല്ല, ഇത് അന്തിമഘട്ട ഏറ്റവും അവസാനത്തെ തിരച്ചിലാണെന്ന് കൂടി ജില്ലാ ഭരണകൂടം പ്രഖ്യാപിച്ചിട്ടുണ്ട്. 1 കോടിയോളം രൂപ ചെലവിട്ടാണ് ഇപ്പോൾ ഈ 3ാം ഘട്ട ഇത്തരത്തിലുള്ള ഈ ദൗത്യമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. കഴിഞ്ഞ തവണ ഈ തിരച്ചിൽ അവസാനിപ്പിക്കുമ്പോൾ ഡ്രഡ്ജർ ഉപയോഗിച്ചുകൊണ്ടുള്ള തിരച്ചിൽ നടത്തുമെന്ന് ജില്ലാ ഭരണകൂടം പറഞ്ഞിരുന്നു. അത് കൃത്യമായി പാലിച്ചുകൊണ്ട് ഡ്രഡ്ജർ ഇവിടെ എത്തിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പ്രതികൂലമായ ഒരു കാലാവസ്ഥയായിരുന്നു. നിലവിൽ വളരെ അനുകൂലമായ ഒരു കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ പരമാവധി ഈ കാലാവസ്ഥ പ്രയോജനപ്പെടുത്തി തിരച്ചിൽ വളരെ വേഗത്തിലാക്കി 3ോ 4ോ ദിവസത്തിനകം തന്നെ തിരച്ചിൽ പൂർത്തിയാക്കാനാണ് ഇപ്പോൾ ആലോചന. ഏതായാലും 10 ദിവസത്തെ വാടകയാണ് ഈ ഡ്രഡ്ജറിന് നൽകിയിട്ടുള്ളത്. അത് 3 ദിവസത്തിനും 4 ദിവസത്തിനകം തന്നെ പൂർത്തിയാക്കാനുള്ള ഒരു ശ്രമമായിരിക്കും ഉണ്ടാവുക. നാവികസേനയായിരിക്കും പ്രധാനമായും ഇത്തരത്തിൽ തിരച്ചിൽ നടത്തുക. നേരത്തെ ഈ ലക്ഷ്മണൻ്റെ കടയുണ്ടായിരുന്നു, അതിന് തൊട്ട് പിറകിൽ ആ കടയിലുണ്ടായിരുന്നതാണ് 5 പേർ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിന് തൊട്ട് പിറകിലാണ് ലോറിയുടെ സ്ഥാനം കണ്ടെത്തിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം നേവി നടത്തിയ പരിശോധനയിൽ അവിടെ വലിയ തോതിൽ മണ്ണ് അടിഞ്ഞുകൂടിയതായി കണ്ടെത്തിയിട്ടുണ്ട്. ആ മണ്ണുകളൊക്കെ ഡ്രഡ്ജർ ഉപയോഗിച്ച് നീക്കേണ്ടതുണ്ട്. എന്നാലും കുടുംബം വലിയ പ്രതീക്ഷയിലാണ്. ബന്ധു അർജുൻ്റെ സഹോദരി ഭർത്താവ് ജിതിൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല, സഹോദരി നാളെയോ മറ്റന്നാളോ ഇവിടെ എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും വലിയ തോതിലുള്ള ഒരുക്കങ്ങൾ തന്നെയാണ് ഗംഗാവലി പുഴയിൽ ഒരുക്കി ഉള്ളത്. നാളെ രാവിലെ 7 മണിയോടുകൂടി തന്നെ തിരച്ചിൽ ആരംഭിക്കാൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷയാണ് ജില്ലാ ഭരണകൂടം പങ്കുവച്ചിരിക്കുന്നത്. ന്യൂസ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം. ഒടുവിൽ ADGP ക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് സർക്കാരിന്റെ തീരുമാനം. ഇന്ന് CPI യും പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ RJDയും എതിർപ്പറിയിച്ചതിന് പിന്നാലെയാണ് സുപ്രധാനമായ തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയത്. ആദ്യം പ്രധാന തലക്കെട്ടുകൾ. ADGP MR അജിത്കുമാറിനെതിരെയും SP സുജിത് ദാസിനെതിരെയും വിജിലൻസ് അന്വേഷണം. DGP യുടെ ശുപാർശ അംഗീകരിച്ച സർക്കാർ അന്വേഷണ സംഘത്തെ നാളെ തീരുമാനിക്കും. P ശശിക്കെതിരെ CPMന് പരാതി നൽകി PV അൻവർ. MV ഗോവിന്ദനെ സമീപിച്ചത് പ്രത്യേക ദൂതൻ വഴി. P ശശി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ഹൈജാക്ക് ചെയ്യുന്നുവെന്ന് അൻവർ. സുപ്രധാന ഇന്റലിജൻസ് രേഖകൾ മുക്കുന്നുവെന്നും ആരോപണം. അരിയൽ ഷുക്കൂർ വധക്കേസിൽ CPM നേതാക്കൾക്ക് തിരിച്ചടി. PJരാജനും TV രാജേഷും വിചാരണ നേരിടണം. ഇരുവരുടെയും വിടുതൽ ഹർജി CBI കോടതി തള്ളി. ഗൂഢാലോചന കുറ്റം ചുമത്തി.
എം പോക്സ് സമ്പർക്ക പട്ടികയിൽ 23 പേരെന്ന ആരോഗ്യമന്ത്രി. വകഭേദമറിയാൻ പരിശോധന തുടരുന്നു. മലപ്പുറത്ത് കൂടുതൽ നിയന്ത്രണങ്ങൾ ആവശ്യമില്ലെന്നും വീണ ജോർജ്. തിരുപ്പതിയിലെ ലഡുവിൽ മൃഗക്കൊഴുപ്പിന്റെയും മീനെണ്ണയുടെയും സാന്നിധ്യമെന്ന് സ്ഥിരീകരണം. നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡിന്റെ ലാബിന്റെ പരിശോധനാ ഫലം പുറത്ത്. പ്രതിഷേധമറിയിച്ച് ബിജെപി. തനിക്കെതിരായ ആരോപണം നിഷേധിച്ച് മുകേഷിനെതിരെ അടക്കം പരാതി നൽകി നടി. നിശബ്ദയാക്കാൻ ശ്രമമെന്ന ആരോപണം. നടിക്കെതിരെ ആരോപണം ഉന്നയിച്ചത് ബന്ധു. സെക്സ് മാഫിയയുടെ ഭാഗമെന്ന് യുവതി മുഖ്യമന്ത്രിക്കും ഡിജിപിക്കും പരാതി. ഞാനല്ലേ എന്റെ കൂടെ ഉള്ളത്, നീ ഇങ്ങോട്ട് പോകുന്ന രീതിയിൽ എന്നെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് എന്നെ അവിടെ നിർത്താൻ നോക്കി. അപ്പൊ ഇവരെ അവിടെ പറയുന്നുണ്ട് ഞാൻ ഓക്കെയാണ്, ലൈക്ക് തമിഴിലാണ് ഓക്കെയാണ് എന്നുള്ള രീതിയിൽ അവരവിടെ പറയുന്നുണ്ട്. അപ്പൊ ഇവരെന്നെ അവിടെ തന്നെ, എനിക്ക് തോന്നുന്നു അവര് മേ ബി നേരത്തെ കാശ് മേടിച്ചിട്ട് എന്താണെന്ന് അവരുടെ ഏർപ്പാടെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നെ അവിടെ തന്നെ സസ്റ്റെയിൻ ചെയ്യാനായിട്ട് അവർ നോക്കി. ജമ്മുകശ്മീരിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുമെന്ന് പ്രധാനമന്ത്രി. പാർലമെന്റിൽ നൽകിയ വാഗ്ദാനം ബിജെപി പാലിക്കുമെന്നും നരേന്ദ്രമോദി. കശ്മീരിൽ പ്രചാരണ റാലിയിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി. ശിരൂർ ദൌത്യം പുനരാരംഭിക്കുന്നു. തെരച്ചിലിനായുള്ള ഡ്രഡ്ജർ ഗംഗാവലി പുഴയിലെത്തി. നാവികസേനയും NDRFും നാളെ തെരച്ചിൽ തുടങ്ങും. ലബനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ വീണ്ടും ഇസ്രായേൽ ആക്രമണം. യുദ്ധം പുതിയ ഘട്ടത്തിലേക്ക് കടന്നുവെന്ന് സൈനികരോട് ആഹ്വാനം ചെയ്ത ഇസ്രായേൽ പ്രധാനമന്ത്രി. MR അജിത് കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവ്. DGPയുടെ ശുപാർശ സർക്കാർ അംഗീകരിച്ചു. അനധികൃത സ്വത്തു സമ്പാദനവും കെട്ടിട നിർമ്മാണവും അന്വേഷണ പരിധിയിൽ വരും. സുജിത് ദാസിനെതിരെയും അന്വേഷണമുണ്ട്. അന്വേഷണ സംഘത്തെ നാളെ നിശ്ചയിക്കും. വിനോദ് ചേരും. വിനോദ് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ആരോപണം വന്ന് ദിവസങ്ങൾക്ക് ശേഷം അന്വേഷണത്തിലേക്ക് സർക്കാർ പോവുകയാണ്. നടപടിക്രമങ്ങളുടെ ഭാഗമായി എന്ന് പറയാം. പക്ഷേ ഇന്ന് CP അടക്കം ഈ വിഷയത്തിൽ ശക്തമായ നിലപാടുമായി മുന്നോട്ട് വന്ന പശ്ചാത്തലം കൂടി ചേർത്ത് വായിക്കണം. CPI ഉൾപ്പെടെ ഘടകകക്ഷികളുടെ ശക്തമായ എതിർപ്പാണ് നിലനിന്നിരുന്നത്. ഇന്ന് പോലും പ്രകാശ് ബാബുവിന്റെ ലേഖനമുണ്ടായിരുന്നു, ADGP ഇങ്ങനെ സംരക്ഷിക്കുന്നതിനെതിരെയുള്ള തുറന്ന് എഴുത്തു തന്നെയായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് നേരത്തെ DGP നൽകിയ ശുപാർശ അംഗീകരിച്ചുകൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നടപടി. സർക്കാർ ഇപ്പോൾ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു. നാളെയാകും ഈ അന്വേഷണ സംഘത്തിൽ ആരൊക്കെയാകും ഉണ്ടാകുക എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത്. PV അൻവറാണ് ഇത് സംബന്ധിച്ച പരാതി ആദ്യം നൽകിയത്. DGPയെ കണ്ട് നേരിട്ട് പരാതി നൽകുകയായിരുന്നു. ഓണ അവധിക്ക് മുൻപ് തന്നെ DGP ഈ ശുപാർശ മുഖ്യമന്ത്രിക്ക് കൈമാറിയെങ്കിലും നടപടി വൈകുകയായിരുന്നു. ഓണാവധി കഴിഞ്ഞ് പ്രവൃത്തി ദിവസങ്ങൾ ആരംഭിച്ചെങ്കിലും ഇതുവരെയും അക്കാര്യത്തിലൊരു നടപടി ഉണ്ടായിരുന്നില്ല. ഇതിനെതിരെയാണ് മുന്നണിക്കുള്ളിൽ നിന്ന് തന്നെ വിമർശനം. പൊതുവിൽ പൊതുസമൂഹത്തിനുള്ളിൽ നിന്നും എന്തുകൊണ്ട് ADGPയെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു അല്ലെങ്കിൽ സർക്കാർ സംരക്ഷിക്കുന്നു എന്ന ചോദ്യം ഉയർന്നിരുന്നു. EP ജയരാജനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അറിയാം. LDF കൺവീനർ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം പുറത്തു പോകുമ്പോൾ RSS കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട കാര്യമായിരുന്നു. ADGPയും ഇങ്ങനെ RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയെങ്കിലും അക്കാര്യത്തിൽ ഇതുവരെ ഒരു അന്വേഷണം ഉണ്ടായിട്ടില്ല. ഏതായിരുന്നാലും ഇപ്പോൾ ഈ വിജിലൻസ് അന്വേഷണം, കവടിയാറിൽ ഒരു രാജകീയമായ വീട് നിർമ്മിക്കുന്നു, അതിന്റെ സ്രോതസ്, അതോടൊപ്പം തന്നെ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധപ്പെട്ട വിവരം, അല്ലെങ്കിൽ അവരിൽ നിന്ന് പിടികൂടുന്ന സ്വർണം, അത് പങ്കുവച്ചെടുക്കുന്നു. SP ആയിരുന്ന സുജിത് ദാസും ADGP MR അജിത്കുമാറുമാണ് ഇത്തരത്തിൽ പങ്കുവച്ചെടുത്തതെന്ന PV അൻവറിന്റെ ആരോപണം. സുജിത് ദാസിനെതിരെയും ഇപ്പോൾ അന്വേഷണത്തിന് തീരുമാനമായിട്ടുണ്ട്. ഒരു യൂട്യൂബ് ചാനൽ ഉടമയിൽ നിന്ന് 1.5 crore രൂപ MR അജിത്കുമാർ വാങ്ങി കേസുകൾ എടുക്കാതിരിക്കുന്നതിന് വേണ്ടി അത്തരത്തിൽ പണം വാങ്ങി എന്ന ആരോപണവും PV അൻവർ ഉന്നയിച്ചിരുന്നു. ഏതായിരുന്നാലും PV അൻവറിന്റെ ഒരു ശുപാർശ പരാതിയിലാണ് DGPയുടെ ശുപാർശ ഉണ്ടായതും. അതിലിപ്പോൾ വൈകിയെങ്കിലും തീരുമാനം അന്വേഷണത്തിന് ഉണ്ടായിരിക്കുന്നതും. രഞ്ജിത്ത്, സുജിത് ദാസിനെതിരെയുണ്ട് അന്വേഷണം. വിനോദ്, ഇതിപ്പോൾ നമുക്കറിയാം മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ADGPയെ പിന്തുണയ്ക്കുന്നു എന്നായിരുന്നുവല്ലോ ആക്ഷേപം. DGP ശുപാർശ നൽകുന്നു, അതിനുശേഷം മുഖ്യമന്ത്രി അത് അംഗീകരിക്കുന്ന പശ്ചാത്തലം ഉണ്ടാകുന്നു. അജിത് കുമാറിനെ സംരക്ഷിക്കാൻ പറ്റാത്ത പശ്ചാത്തലത്തിലേക്ക് പാർട്ടിയും മുന്നണിയും എത്തിയ സാഹചര്യം കൂടി മുഖ്യമന്ത്രിയുടെ തീരുമാനത്തിന് പിന്നിൽ ഉണ്ടാകുമല്ലോ സ്വാഭാവികമായും. വലിയ സമ്മർദ്ദം തന്നെയാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നത്. കാരണം പാർട്ടിക്ക് കൂടി നേരത്തെ പരാതി നൽകിയിരുന്നു. മുഖ്യമന്ത്രിക്ക് മാത്രമല്ല, മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിന് പിന്നാലെ തന്നെ പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും ഇത്തരത്തിൽ PV അൻവർ പരാതി നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ
രണ്ട് തരത്തിലാണ്. പിന്നീട് പാർട്ടി സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തന്നെ മുഖ്യമന്ത്രിക്ക് ഇക്കാര്യം വിശദീകരിക്കേണ്ടി വന്നു. പി വി അൻവർ ഇത്തരത്തിലല്ല പരാതി പറയേണ്ടിയിരുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞെങ്കിൽ കൂടിയും ഇപ്പോൾ ഈ പരാതികളുടെ പേരിൽ നടപടികൾ ഉണ്ടാകുന്നു. അതിന് കാലതാമസമുണ്ടായപ്പോൾ വലിയ വിമർശനമാണ് ഉണ്ടായത്. നേരത്തെ തന്നെ ആദ്യത്തെ പരാതി പി വി അൻവർ ആദ്യം തന്നെ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അഞ്ചംഗ സംഘത്തിന് രൂപം നൽകിയിരുന്നു. അത് ഡി ജി പി ആണ് മേൽനോട്ടം വഹിക്കുന്നത്. അതിൽ എ ഡി ജി പി കൊലപാതകം നടത്തി സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധപ്പെട്ടു, തീവ്രവാദ സംഘടനകളുമായി ബന്ധപ്പെട്ടു, മന്ത്രിമാരുടെ അടക്കം ഫോൺ കോളുകൾ ചോർത്തി പിടികൂടുന്ന സ്വർണം പങ്കിട്ടെടുത്തു, ഇത്തരത്തിലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. അക്കാര്യത്തിലാണ് നേരത്തെ അഞ്ചംഗ സംഘത്തെ നിയോഗിച്ചത്. ഇപ്പോഴുള്ളത് വിജിലൻസിന്റെ അന്വേഷണമാണ്. ഈ സ്വത്ത് സമ്പാദനം അത് അനധികൃതമായി ഉള്ളത് എന്ന പരാതി ഉള്ളത് കൊണ്ട് തന്നെ വിജിലൻസ് അന്വേഷിക്കുന്നതാണ് അഭികാമ്യം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഡി ജി പി അത്തരത്തിലൊരു ശുപാർശ നൽകിയത്. വിജിലൻസ് ഡയറക്ടർ കഴിഞ്ഞ ദിവസം അവധി കഴിഞ്ഞ് ഓണാവധി കഴിഞ്ഞ് അദ്ദേഹം ജോലിയിൽ പ്രവേശിച്ചിരുന്നു. നാളെയാകും ഈ അന്വേഷണ സംഘം അതിൽ ആ സംഘത്തിൽ ആരൊക്കെയാകും ഉണ്ടാവുക എന്ന കാര്യത്തിൽ വ്യക്തത വരിക. രംഗത്ത് വി വി വിനോദാണ് വിവരങ്ങൾ പങ്കുവച്ചത്. മറ്റു വാർത്തയിലേക്ക് പോയാൽ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ സി പി എമ്മിന് പരാതി നൽകി പി വി അൻവർ. പ്രത്യേക ദൂതൻ വഴിയാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് അൻവർ പരാതി നൽകിയത്. പി ശശി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ഹൈജാക്ക് ചെയ്യുന്നുവെന്നാണ് ആരോപണം. സുപ്രധാന ഇന്റലിജൻസ് രേഖകൾ മുക്കുന്നു എന്നും പി വി അൻവർ ആരോപിക്കുന്നു. സി ബി അനുമോദിച്ചിരുന്നു. അനുമോദ്, ശശി വിടുന്ന മട്ടില്ല അല്ലേ? തീർച്ചയായും. നേരത്തെ പി ശശിക്കെതിരെ ഔദ്യോഗികമായിട്ട് പരാതി എഴുതി നൽകിയില്ലെങ്കിൽ പോലും മാധ്യമങ്ങൾക്ക് മുൻപിൽ വലിയ ആക്ഷേപങ്ങൾ പി ശശിക്കെതിരെ പി വി അൻവർ ഉന്നയിച്ചിരുന്നു. എ ഡി ജി പി അജിത് കുമാർ പി ശശിയുടെ അറിവോടെയാണ് പല കേസുകളും അട്ടിമറിക്കുന്നത്. എ ഡി ജി പി നടത്തുന്ന കുറ്റകൃത്യങ്ങളും അതുപോലെ തന്നെ മറ്റ് പ്രവർത്തനങ്ങളും ഒക്കെ പി ശശിയുടെ അറിവോടെയാണ്. പല നിർണായക വിവരങ്ങളും മുഖ്യമന്ത്രി അറിയാതിരിക്കാൻ പി ശശി എ ഡി ജി പിക്ക് ഒപ്പം നിൽക്കുന്നു തുടങ്ങി അതീവ ഗുരുതരമായ ആക്ഷേപങ്ങളാണ് പി വി അൻവർ ശശിക്കെതിരെ ഉന്നയിച്ചിരുന്നത്. ഒപ്പം തന്നെ പാർട്ടി പ്രവർത്തകർ അവർക്കെതിരെ എടുക്കുന്ന പരാതികളിൽ പോലും അതിനെ നിജസ്ഥിതി മനസ്സിലാക്കാൻ പി ശശി തയ്യാറായിരുന്നില്ല. ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കുവാൻ വേണ്ടിയാണ് പൊളിറ്റിക്കൽ സെക്രട്ടറിയെ നിയമിക്കുന്നത്. പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറയുമ്പോൾ അധികാര കേന്ദ്രത്തിനും അതേപോലെ പാർട്ടിക്കും ഇടയിൽ നിൽക്കുന്ന ഒരു പാലമാണ്, അല്ലെങ്കിൽ അവർ വേണം ഇത്തരം കാര്യങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തുവാൻ. പക്ഷെ അവർ ഈ കാര്യങ്ങൾ ഉത്തരവാദിത്വം ചെയ്യാതെ അവരുടെ ഉത്തരവാദിത്വം മറന്നു പ്രവർത്തിക്കുകയാണ്. ഇത് വലിയ തോതിൽ തന്നെ പാർട്ടി പ്രവർത്തകരെ വിഷമത്തിലാക്കുന്നുണ്ട്, ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട് തുടങ്ങിയ വിവിധ വിഷയങ്ങൾ, അത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾക്ക് അപ്പുറത്ത് പാർട്ടിക്കുള്ളിൽ പറയേണ്ട കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് അൻവർ ഇപ്പോൾ പി ശശിക്കെതിരെ എം വി ഗോവിന്ദന് പരാതി നൽകിയിരിക്കുന്നത്. അത് പ്രത്യേക ദൂതൻ വഴി തന്റെ പരാതി എഴുതി കൊടുത്തയക്കുകയായിരുന്നു എന്നാണ് അൻവർ നമ്മളോട് പറഞ്ഞത്. എന്താണെങ്കിലും നമുക്കറിയാം പി വി അൻവർ തുടങ്ങി വെച്ചത് അത് പാർട്ടിയെ വലിയ തോതിൽ തന്നെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. അൻവർ പറഞ്ഞ രീതി, അൻവറിന്റെ ശൈലി, ഇതൊക്കെ ഇങ്ങനെ ആയിരുന്നില്ല വേണ്ടിയിരുന്നത് എന്ന് പാർട്ടിയിലെ മുതിർന്ന നേതാക്കളെല്ലാം പറയുമ്പോഴും അൻവർ തന്റെ നിലപാടിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോവുകയാണ്. അതിന് പൊതുസമൂഹത്തിൽ പാർട്ടിയുടെ താഴെത്തട്ടിൽ എല്ലാം വലിയ സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. താൻ പാർട്ടിക്കൊപ്പമാണ്, പാർട്ടി പ്രവർത്തകർ തനിക്കിപ്പം ഉണ്ട് എന്ന് ഓരോ ഘട്ടത്തിലും വിളിച്ചു പറഞ്ഞുകൊണ്ട് തന്നെയാണ് അൻവർ ഇപ്പോൾ പി ശശിക്കെതിരെയുള്ള പരാതിയുമായും മുന്നോട്ട് പോകുന്നത്. എന്താണെങ്കിലും രാഷ്ട്രീയമായിട്ട് ഇടതുപക്ഷത്തിന്, പ്രത്യേകിച്ച് സി പി എമ്മിനെ വലിയ പ്രതിസന്ധിയിലേക്ക് അൻവറിന്റെ ഈ നടപടികൾ കൊണ്ടുചെന്നെത്തിക്കുന്നുണ്ട്. അത് പാർട്ടിക്കുള്ളിൽ നിന്നുള്ള ആരുടെയെങ്കിലും പിന്തുണ ഇതിൽ അൻവറിന് രഹസ്യമായി ലഭിക്കുന്നുണ്ടോ എന്ന് പോലും പാർട്ടിയിലെ ചിലർ സംശയിക്കുന്നുണ്ട്. എന്താണെങ്കിലും അൻവർ മുന്നോട്ട് വെച്ച കാര്യങ്ങളിൽ ഉറച്ചു നിന്ന് തന്റെ നിലപാടുമായി മുന്നോട്ട് പോകുമ്പോൾ പാർട്ടി ഇതിനെ ഇനി എങ്ങനെ നേരിടും, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ഈ ആവശ്യങ്ങളോട് പ്രതികരിക്കുക എന്നാണ് കണ്ടറിയേണ്ടത്. എ ഡി ജി പിക്കെതിരെയും സുജിത് ദാസിനെതിരെയും ഒക്കെ ഉദ്യോഗസ്ഥർക്കെതിരെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ ആ പാർട്ടി നേതൃത്വവും മുഖ്യമന്ത്രിയും ഒക്കെ ഉൾക്കൊള്ളുകയും അതിൽ നടപടി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനെതിരെ ഇനി അൻവർ നൽകിയ പരാതിയിൽ പാർട്ടി എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. അത് എല്ലാ അർത്ഥത്തിലും പാർട്ടിയെ ഒരു പ്രതിസന്ധിയിലേക്ക് ആക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ തീർത്തിരിക്കുന്നത്. ശരി, സി വി അനുമോദ വിവരങ്ങൾ പങ്കുവച്ചു. മറ്റു വാർത്തയിലേക്ക്, ആർ എസ് എസ് കൂടിക്കാഴ്ചയ്ക്ക് എ ഡി ജി പി ആസ്ഥാനത്ത് നിന്ന്
എം ആർ അജിത് കുമാറിനെ മാറ്റണമെന്ന ആവശ്യം ഇന്ന് സി പി ഐ കടുപ്പിച്ചിരുന്നു. ആർ എസ് എസ് നേതാക്കളുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയത് ഔദ്യോഗികമായിരുന്നോ വ്യക്തിപരമായിരുന്നോ എന്നറിയാനുള്ള ബാധ്യത എ ഡി ജി പിക്ക് ഉണ്ടെന്ന് ദേശീയ നിർവാഹക സമിതി അംഗം പ്രകാശ് ബാബു ജനയുഗത്തിൽ എഴുതി. നടപടി വൈകുന്നതിലെ ആശങ്കയാണ് ലേഖനത്തിൽ പങ്കുവച്ചതെന്ന് പിന്നീട് അദ്ദേഹം വിശദീകരിച്ചു. മുന്നണിക്കകത്തും പുറത്തും ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും എ ഡി ജി പി അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് പോലും മാറ്റാത്ത മുഖ്യമന്ത്രിയുടെ സി പി എമ്മിൻ്റെ സർക്കാർ നടപടിയിൽ സി പി ഐ പ്രതിഷേധം കടുപ്പിക്കുകയാണ്. ഇന്ന് പാർട്ടി മുഖപത്രത്തിൽ എഴുതിയ ലേഖനത്തിലും സി പി ഐയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ദേശീയ നിർവാഹക സമിതി അംഗം പ്രകാശ് ബാബു ഈ ആവശ്യം ശക്തമായി തന്നെ ഉന്നയിക്കുകയാണ്. ഇടതുപക്ഷ രാഷ്ട്രീയം സംശയങ്ങൾക്ക് അതീതം എന്ന തലക്കെട്ടിലെ ലേഖനത്തിലാണ് അജിത് കുമാറിനെ മാറ്റാതിരിക്കുന്നതിലുള്ള അതൃപ്തി പ്രകാശ് ബാബു വ്യക്തമാക്കുന്നത്. ഇങ്ങനെ ഒരു ഉദ്യോഗസ്ഥൻ സർക്കാർ നയങ്ങൾ നടപ്പാക്കേണ്ട ഉദ്യോഗസ്ഥനാണ്. അങ്ങനെ ആ അത്തരം ഉദ്യോഗസ്ഥൻ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് അജിത് കുമാറിനെ മാറ്റണം. ആർ എസ് എസ് നേതാക്കളുമായി ഇങ്ങനെയുള്ളൊരു ഉദ്യോഗസ്ഥൻ കൂടിക്കാഴ്ച നടത്തിയത് എന്തിനെന്ന് അറിയണം. കൂടിക്കാഴ്ച ഔദ്യോഗികമായിരുന്നോ വ്യക്തിപരമായിരുന്നോ എന്ന് അറിയാനുള്ള ബാധ്യത ജനങ്ങൾക്കുണ്ട്. ഇത് പറയാനുള്ള ബാധ്യത എ ഡി ജി പിക്കുണ്ടെന്നും ലേഖനത്തിൽ പ്രകാശ് ബാബു പറയുന്നു. എ ഡി ജി പി ആ സ്ഥാനത്ത് തുടരാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ വീണ്ടും അത് എഴുതേണ്ടി വന്നത്. അജിത് കുമാർ പിന്നെ ആർ എസ് എസിന്റെ നേതാക്കളെ കണ്ടത് 2023 ആ സന്ദർശനം അദ്ദേഹം തന്നെ ഇപ്പം അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, തുറന്നു തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാനിങ്ങനെ പോയി എന്നും ഇവരെ രണ്ടുപേരെ കണ്ടു എന്നുള്ളതും അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇതൊന്നും കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടത്തെ കാര്യമില്ല. ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ നയിക്കുന്ന ഗവൺമെന്റിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഇടതുപക്ഷ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്ന നീക്കമാണ് അജിത് കുമാർ നടത്തിയതെന്നാണ് പ്രകാശ് ബാബുവിൻ്റെയും സി പി ഐയുടെയും പക്ഷം. അജിത്ത് കുറഞ്ഞപക്ഷം പോലീസ് മേധാവിയോ ആഭ്യന്തര വകുപ്പിനെയെങ്കിലും രേഖാമൂലം എന്തിന് ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച നടത്തിയെന്ന് അറിയിക്കണമായിരുന്നു. സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയ ജനകീയ നടപടിയാണ് അവിടെ ഉണ്ടായത്. ജനകീയ സർക്കാരിൻ്റെ ജനപക്ഷ നിലപാടിനെ നിലപാടെന്തെന്ന് ബോധ്യപ്പെടാത്ത ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ സർക്കാരുകൾക്ക് ബാധ്യതയായി മാറുമെന്നും പ്രകാശ് ബാബു പറയുന്നു. അത്തരം അവസ്ഥയാണ് എ ഡി ജി പി വരുത്തി വച്ചത്. അതായത് ഇപ്പോഴും എ ഡി ജി പിക്ക് കൃത്യമായ അന്വേഷണത്തിനോ നടപടിക്കോ സർക്കാരും മുഖ്യമന്ത്രിയും തയ്യാറാകാത്തപ്പോൾ സി പി ഐ ഒന്നുകൂടി വിഷയം കടുപ്പിക്കുകയാണ്. ഇങ്ങനെ മുന്നോട്ട് പോകാനാകില്ല. അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നെങ്കിലും മാറ്റിയേ പറ്റൂ നിലപാട് ആവർത്തിക്കുകയാണ് സി പി ഐ ചെയ്യുന്നത്. നേരത്തെ മുന്നണി യോഗത്തിൽ സി പി ഐയും ആർ ജെ ഡിയും എൻ സി പിയും ഒക്കെ സമാനമായ ആവശ്യം ഉന്നയിച്ചിരുന്നു. അപ്പോഴും മുഖ്യമന്ത്രി ഒരു നടപടിയുടെ കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വരുത്താതെ അജിത് കുമാറിനെതിരെയുള്ള ആരോപണത്തിൽ പോലും മറുപടി പറയാതെയാണ് മുന്നോട്ട് പോകുന്നത്. എ ഡി ജി പി വിഷയത്തിൽ മുന്നണി യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ നിലപാടിന് വഴങ്ങേണ്ടി വന്നുവെന്ന് ആർ ജെ ഡി സംസ്ഥാന സെക്രട്ടറി ജനറൽ വർഗീസ് ജോർജ്. ഇല്ലെങ്കിൽ മറ്റൊരു നിലപാട് സ്വീകരിക്കേണ്ടി വരുമായിരുന്നുവെന്നും വർഗീസ് ജോർജ് ന്യൂസ് ഐറ്റീനോട് പറഞ്ഞു. അതിനെ ഗൗരവത്തോടെ നമ്മൾ കാണണ്ടേ? അത് അടുത്ത വർഷം ജനാധിപത്യം ഞങ്ങൾ ഉന്നയിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ സോഷ്യലിസ്റ്റ് നിലപാടുകൾ ഉറക്കെ പറഞ്ഞു. അതേസമയം തന്നെ എൽ ഡി എഫിന് ഡിസിപ്ലിൻ എനിക്ക് പാലിക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് ശരിക്കും ഒരു നൂൽപാലത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. അത് സാധിക്കത്തില്ല. എൽ ഡി എഫ് ഒരു തീരുമാനം എടുത്താൽ കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ സാധിക്കും? അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ സോഷ്യലിസ്റ്റ് പോളിറ്റിക്സ് പറഞ്ഞു മുന്നേ ഡിസിപ്ലിനും പാലിക്കുകയും വേണം. ഞങ്ങൾ ചോദിച്ചല്ലോ ഒരു പോലീസ് ഓഫീസർ എങ്ങനെ പോളിറ്റിക്സ് അന്വേഷിക്കും? അത് ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞു. ഞങ്ങൾക്ക് ആ ചട്ടക്കൂടിന് പുറത്തു നിന്ന് സംസാരിക്കണമെങ്കിൽ അതിന് മറ്റേ രാഷ്ട്രീയ തീരുമാനം വേണം. ഇപ്പൊ അത് ഞങ്ങൾ താല്പര്യപ്പെട്ടില്ല. തിരുപ്പതി ലഡുവിൽ മൃഗക്കൊഴുപ്പിന്റെയും ഫിഷ് ഓയിലിന്റെയും സാന്നിധ്യമെന്ന് കണ്ടെത്തൽ. വിവാദത്തിൽ ചന്ദ്രബാബു നായിഡുവിൻ്റെ ആരോപണം ശരിവെച്ചുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡിൻ്റെ കീഴിലുള്ള ലാബിൽ നടത്തിയ പരിശോധനയിലാണ് കണ്ടെത്തൽ. ഹിന്ദു വിശ്വാസികളെ വേദനിപ്പിക്കുന്ന നടപടിയാണ് വൈ എസ് ആർ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്ന് ബി ജെ പി പ്രതികരിച്ചു. ബാലാജി ദർശൻ കെ ബാദ് പിലിഗ്രിംസ് ഓ ലഡു ലേത്തെ പ്രസാദ് ബാലാജി കഥ സർ ഓ ലഡു മേ ജഗൻമോഹൻ റെഡ്ഡി കാ ടൈം മേ 2019 to 2024 തക് ഓ ലഡു കാ ബനാനെ കെ ലിയേ ടു കൗ ഘീ ഹം യൂസ് കർ സകതെ കത്തെ ടി ടി ഡി ഉസ്മേ ഡെയിലി 14 ടൺസ് ഓഫ് കൗ ഘീ വി ആർ യൂസിംഗ് ഫർ മേക്കിംഗ് ലഡു പ്രസാദം ബട്ട് അൺഫോർച്ചുനേറ്റ്ലി that was adulterated. We got a report that vegetable oil and animal fat oil was mixed in that. It's a very bad thing happened in Tirumala history. We are very sadly condemning the issue that Jagan Mohan Reddy government wantedly damaging the sentiment of Hindu
പിലിഗ്രിം. ഷംന വിവരങ്ങൾ പങ്കുവെക്കും. ഷംന, ഈ തിരുപ്പതിയിൽ ഇത്തരത്തിലൊരു ക്രമക്കേടുണ്ട്, ഇങ്ങനെ ചില വിഷയങ്ങൾ നടക്കുന്നുണ്ട് എന്ന് ചന്ദ്രബാബു നായിഡു ബി ജെ പി ആ സമയത്ത് ആരോപിച്ചതാണ്. അതിനുമായി ബന്ധപ്പെട്ട പരിശോധന നടത്തിയിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഫലം പുറത്തു വരുമ്പോൾ പൂർണ്ണമായും ഈ വൈ എസ് ആറിനെ പ്രതിക്കൂട്ടിലാക്കുന്ന റിപ്പോർട്ടാണോ? അത് വലിയൊരു വികാരം വൈകാരികമായി ഉണ്ടാകുന്ന ഒരു പശ്ചാത്തലം കൂടി ഒരുങ്ങുന്നുണ്ടല്ലോ. തീർച്ചയായും രഞ്ജിത്ത്, അങ്ങനെ തന്നെയാണ്. കാരണം തിരുപ്പതിയിലെ ഈ ലഡു പ്രസാദമായി ലഭിക്കുന്ന ഈ ലഡുവിലാണ് ഇപ്പോൾ മൃഗക്കൊഴുപ്പിൻ്റെയും അല്ലെങ്കിൽ ഫിഷ് ഓയിലിൻ്റെയും സാന്നിധ്യമുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ വൈ എസ് ആർ സി പി ഐ അധികാരത്തിലിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഭക്ഷണമാണ് അല്ലെ ഇത്തരത്തിലുള്ള ഓയിലും മൃഗക്കൊഴുപ്പുമാണ് ഈ ലഡുവിൽ ഉപയോഗിക്കുന്നതെന്നായിരുന്നു ചന്ദ്രബാബു നായിഡു ആരോപിച്ചിരുന്നത്. ആ ആരോപണം ശരിവെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഗുജറാത്തിലെ നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് അതോറിറ്റിക്ക് കീഴിലുള്ള ലാബിൽ നിന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്തായാലും ഇത് നേരത്തെ ആരോപണം ഉയർന്ന അവസരത്തിൽ തന്നെ അങ്ങനെ ഒന്നുമില്ല, ഇത് വികാരങ്ങളെ വ്രണപ്പെടുത്താൻ വേണ്ടിയുള്ള ആരോപണങ്ങൾ മാത്രമാണ്, രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മാത്രമാണ് ഇതിന് പിന്നിലെന്ന് പറഞ്ഞുകൊണ്ട് വൈ എസ് ആർ സി പി പ്രതികരണവുമായി നേരത്തെ തന്നെ എത്തിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ആരോപണങ്ങളെ ശരിവെക്കുന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മണിക്കൂറുകളിൽ തന്നെ ഇത് വലിയൊരു രാഷ്ട്രീയ വിവാദത്തിലേക്ക് കടക്കാൻ സാധ്യതയുണ്ടെന്ന് കൂടി മനസ്സിലാക്കണം രഞ്ജിത്ത്. ശരി, സമ്നയാണ് വിവരങ്ങൾ പങ്കുവച്ചത്. മറ്റു വാർത്തയിലേക്ക്, കണ്ണൂർ അരിയിൽ ഷുക്കൂർ വധക്കേസിൽ പി ജയരാജനും ടി വി രാജേഷിനും തിരിച്ചടി. കേസിലെ കുറ്റപത്രം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള വിടുതൽ ഹർജി എറണാകുളം സി ബി ഐ കോടതി തള്ളി. ഇതോടെ ഇരുവരും വിചാരണ നേരിടണം. നിയമവിദഗ്ധരുമായി ആലോചിച്ച് തുടർ നടപടി കൈക്കൊള്ളുമെന്ന് പി ജയരാജൻ പ്രതികരിച്ചു. കേസ് അനാവശ്യമായി നീട്ടിക്കൊണ്ടുപോകാനാണ് വിടുതൽ ഹർജി നൽകിയതെന്ന് ഷുക്കൂറിന്റെ സഹോദരൻ ദാവൂദ് വിമർശിച്ചു. ഇത് ഇത്തിരി നീണ്ടുപോയാലും ഇത് നിയമയുദ്ധം അവസാനിക്കുന്നില്ല. അവസാനം വരെ ഷുക്കൂറിന്റെ കുടുംബവും പാർട്ടിയും ഒക്കെ ഉണ്ടാവുമെന്ന് ആണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതുകൊണ്ട് ഈ കേസ് തീരുന്നു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല. അവര് ഒരു പക്ഷേ സി ബി ഐ കോടതി വിധിക്കെതിരെ അപ്പീലിന് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പോകും. അപ്പൊ സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും വീണ്ടും ഞങ്ങൾ നമുക്ക് കാണാം എന്ന് മാത്രമേ ഇപ്പൊ ജയരാജനോടും അവരോടൊക്കെ പറയാനുള്ളൂ. ജയരാജൻ ഇപ്പോൾ ആ പാർട്ടി തന്നെ രാഷ്ട്രീയ വനവാസം നൽകിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിനുള്ള രാഷ്ട്രീയ ശിക്ഷ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ പാർട്ടിയിൽ നിന്നു പോലും അദ്ദേഹം പിന്തള്ളപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി നിയമപരമായിട്ട് നിയമവ്യവസ്ഥ പരമായി കിട്ടേണ്ട അദ്ദേഹത്തിനുള്ള ശിക്ഷയാണ് കിട്ടേണ്ടത്. ആ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനുള്ള പോരാട്ടം തുടരുകയാണ്. അവസാന ശ്വാസം വരെ ഞങ്ങൾ അതിന്റെ പിന്നാലെ ഉണ്ടാവും. നിപ്പ എംപോക്സ് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ നിലവിൽ ആശങ്കപ്പെടേണ്ട എന്ന് മന്ത്രി വീണ ജോർജ്. എംപോക്സിന്റെ വകഭേദം ഏതാണെന്ന് അറിയാനുള്ള പരിശോധനകൾ പുരോഗമിക്കുകയാണ്. ജില്ലയിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തേണ്ട ആവശ്യം ഇപ്പോൾ ഇല്ലെന്നും മന്ത്രി വ്യക്തമാക്കി. നിപ്പ എംപോക്സ് രോഗങ്ങൾ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ഇപ്പോൾ ജില്ലയിൽ കൂടുതൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു മന്ത്രി വീണ ജോർജിന്റെ വാർത്താ സമ്മേളനം. ഇപ്പോൾ ഉള്ള നിയന്ത്രണങ്ങളിൽ കൂടുതലൊന്നും തന്നെ എവിടെയും ഏർപ്പെടുത്തുന്നില്ല. ഈ രോഗബാധ സ്ഥിരീകരിച്ച ഇടങ്ങളിൽ അവിടെ മാസ്ക് അടക്കമുള്ളത് നിർബന്ധമാക്കിയിട്ടുണ്ട്. ജില്ലയിൽ എല്ലായിടത്തും അത്തരത്തിലൊരു മുൻകരുതൽ, മാസ്ക് അടക്കമുള്ളവർ ധരിക്കണമെന്നൊരു മുൻകരുതൽ നൽകുന്നുണ്ട്. പക്ഷേ കൂടുതൽ കടുത്ത നിയന്ത്രണങ്ങളിലേക്ക് ഇപ്പോൾ പോകേണ്ടതില്ല എന്ന വിലയിരുത്തൽ തന്നെയാണ് ആരോഗ്യവകുപ്പിന് ഉള്ളത്. അതുപോലെ തന്നെ ഈ രോഗബാധ സംബന്ധിച്ച് കുറേ കൂടി വിശദാംശങ്ങൾ മന്ത്രി വ്യക്തമാക്കി. ഈ എംപോക്സ് സ്ഥിരീകരിച്ച ആളുമായി സമ്പർക്കത്തിൽ ഉള്ള 29 പേരാണ് നിലവിൽ കണ്ടെത്തിയിട്ടുള്ളത്. അതിൽ ആർക്കും തന്നെ രോഗബാധ അല്ലെങ്കിൽ രോഗത്തിൻ്റെ ലക്ഷണങ്ങളൊന്നും തന്നെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഇതിൽ 23 പേർ നാട്ടിലും 6 പേർ വിദേശത്തുമാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇയാൾ യാത്ര ചെയ്ത വിമാനത്തിലെ 43 യാത്രക്കാരെ, ഇയാൾ ഇരുന്ന സീറ്റിന് മുൻപിലെ 3 റോയിലെയും പുറകിലെ 3 റോയിലെയും 43 യാത്രക്കാരെ തിരിച്ചറിയാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അവർക്ക് ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങൾ, ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകാനും അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. 21 ദിവസത്തെ നിരീക്ഷണമാണ് ഈ സമ്പർക്ക പട്ടികയിലുള്ളവർക്ക് പറഞ്ഞിരിക്കുന്നത്. ഇതിനിടെ രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിലാണ് അടുത്ത ഘട്ടത്തിലേക്ക് പോവുക. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് തന്നെ ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. എല്ലാവരുടെയും തന്നെ സാമ്പിളുകൾ എടുത്തുകൊണ്ട് അവർക്ക് രോഗമില്ല എന്നുള്ളത് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ഷിരൂർ ദൗത്യം തിരച്ചിലിനായുള്ള ഡ്രഡ്ജർ ഗംഗാവാലി പുഴയിലെത്തി. കാർവാറിൽ നിന്നും രാവിലെയോടെ അഴിമുഖത്തെത്തിയ ഡ്രഡ്ജർ വേലിയിറക്ക സമയത്ത് വൈകിട്ടോടെയാണ് പാലം കടന്നത്. നാളെ പുലർച്ചെ 7 മണിക്ക് തിരച്ചിൽ പുനരാരംഭിക്കാനാണ് തീരുമാനം. നാവികസേനയുടെയും എൻ ഡി ആർ എഫിന്റെയും നേതൃത്വത്തിലാണ് തിരച്ചിൽ.
ഗോവയിൽ നിന്നും കാർബാറിലേക്ക് രാവിലെ 10 മണിക്കാണ് ഡ്രഡ്ജർ എത്തിയത്. പിന്നീട് വേലി ഇറക്ക സമയത്തിനായി കാത്തിരിക്കുകയായിരുന്നു. വൈകിട്ട് 4:00 കൂടിയാണ് പിന്നീട് ഗംഗാവലി പുഴയിലേക്ക് യാത്ര തിരിച്ചത്. എന്തായാലും ആദ്യ പാലം വളരെ വിജയകരമായി തന്നെ വേലി ഇറക്ക സമയത്ത് കടന്നു വന്നു. എന്തായാലും നാളെ രാവിലെ 7 മണിയോട് കൂടി തിരച്ചിൽ തുടരുമെന്ന ഒരു പ്രതീക്ഷയാണ് ജില്ലാ ഭരണകൂടം പങ്കുവച്ചത്. ഇതിനിടയിൽ തന്നെ ഈ തരത്തിൽ ഈ പ്രധാനമായും ഈ നേവിയുടെ നേതൃത്വത്തിൽ നടത്തിയ സോണാർ പരിശോധനയിൽ ലോറിയുടെ ലോഹഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ആ പ്രദേശത്തായിരിക്കും ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധന നടക്കുക. പ്രധാനമായും ലോറിക്ക് മുകളിലായി വലിയ തോതിൽ മണ്ണും കല്ലുമൊക്കെ അടിഞ്ഞുകൂടിയ ഒരു സാഹചര്യമുണ്ട്. അത് നീക്കുകയാണ് ഡ്രഡ്ജർ കൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം നേവിയുടെ മുങ്ങൽ വിദഗ്ധർ ഇത്തരത്തിൽ ലോറി പുറത്തെത്തിക്കാനുള്ള ശ്രമം നടക്കും. ക്യാബിനകത്ത് അർജുൻ ഉണ്ടോ എന്നതാണ് പ്രധാനമായും അന്വേഷിക്കുക. അതിനുശേഷം ഈ ലോറി പുറത്തേക്ക് എടുക്കുകയായിരിക്കും ലക്ഷ്യം. എന്തായാലും ജില്ലാ ഭരണകൂടം എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. NDRFും SDRFും പോലീസും നാവികസേനയും എല്ലാം സംയുക്തമായുള്ള ഒരു തിരച്ചിലായിരിക്കും. അതുമാത്രമല്ല, ഇത് അന്തിമഘട്ട ഏറ്റവും അവസാനത്തെ തിരച്ചിലാണെന്ന് കൂടി ജില്ലാ ഭരണകൂടം പ്രഖ്യാപിച്ചിട്ടുണ്ട്. 1 കോടിയോളം രൂപ ചെലവിട്ടാണ് ഇപ്പോൾ ഈ 3-ാം ഘട്ട ഇത്തരത്തിലുള്ള ഈ ദൗത്യമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. കഴിഞ്ഞ തവണ ഈ തിരച്ചിൽ അവസാനിപ്പിക്കുമ്പോൾ ഡ്രഡ്ജർ ഉപയോഗിച്ചുകൊണ്ടുള്ള തിരച്ചിൽ നടത്തുമെന്ന് ജില്ലാ ഭരണകൂടം പറഞ്ഞിരുന്നു. അത് കൃത്യമായി പാലിച്ചുകൊണ്ട് ഡ്രഡ്ജർ ഇവിടെ എത്തിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാം പ്രതികൂലമായ ഒരു കാലാവസ്ഥയായിരുന്നു. നിലവിൽ വളരെ അനുകൂലമായ ഒരു കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ പരമാവധി ഈ കാലാവസ്ഥ പ്രയോജനപ്പെടുത്തി തിരച്ചിൽ വളരെ വേഗത്തിലാക്കി 3-ോ 4-ോ ദിവസത്തിനകം തന്നെ തിരച്ചിൽ പൂർത്തിയാക്കാനാണ് ഇപ്പോൾ ആലോചന. ഏതായാലും 10 ദിവസത്തെ വാടകയാണ് ഈ ഡ്രഡ്ജറിന് നൽകിയിട്ടുള്ളത്. അത് 3 ദിവസത്തിനകം 4 ദിവസത്തിനകം തന്നെ പൂർത്തിയാക്കാനുള്ള ഒരു ശ്രമമായിരിക്കും ഉണ്ടാവുക. നാവികസേനയായിരിക്കും പ്രധാനമായും ഇത്തരത്തിൽ തിരച്ചിൽ നടത്തുക. നേരത്തെ ഈ ലക്ഷ്മണൻ്റെ കടയുണ്ടായിരുന്നു, അതിന് തൊട്ട് പിറകിൽ ആ കടയിലുണ്ടായിരുന്നതാണ് 5 പേർ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിന് തൊട്ട് പിറകിലാണ് ലോറിയുടെ സ്ഥാനം കണ്ടെത്തിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം നേവി നടത്തിയ പരിശോധനയിൽ അവിടെ വലിയ തോതിൽ മണ്ണ് അടിഞ്ഞുകൂടിയതായി കണ്ടെത്തിയിട്ടുണ്ട്. ആ മണ്ണുകളൊക്കെ ഡ്രഡ്ജർ ഉപയോഗിച്ച് നീക്കേണ്ടതുണ്ട്. എന്നാലും കുടുംബം വലിയ പ്രതീക്ഷയിലാണ്. ബന്ധു അർജുൻ്റെ സഹോദരി ഭർത്താവ് ജിതിൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല, സഹോദരി നാളെയോ മറ്റന്നാളോ ഇവിടെ എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും വലിയ തോതിലുള്ള ഒരുക്കങ്ങൾ തന്നെയാണ് ഗംഗാവലി പുഴയിൽ ഒരുക്കി ഉള്ളത്. നാളെ രാവിലെ 7 മണിയോട് കൂടി തന്നെ തിരച്ചിൽ ആരംഭിക്കാൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷയാണ് ജില്ലാ ഭരണകൂടം പങ്കുവച്ചിരിക്കുന്നത്. ന്യൂസ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം. ടി വി രാജേഷ്.